പൂക്കുകയും നാഗങ്ങൾ ഇഴയുകയും ചെയ്യുന്ന മനോഹര രാത്രിയിലാണ് അവൾ ജനാലവാതിൽ തുറന്നിട്ടത്. അത്രമേൽ തീവ്രമായ കാറ്റിനോട് അവളുടെ കാർകൂന്തൽ പ്രണയത്തിലായത്. നിഴലുകളിൽ മറഞ്ഞ് ഗന്ധർവൻ കാറ്റിനൊപ്പം കാർകൂന്തലിനെ തഴുകിയത്. പാലപ്പൂക്കളുടെ മണം മനംപുരട്ടലുണ്ടാക്കി അവളെ ഛർദ്ദിപ്പിച്ചത്. കാൽവണ്ണയിൽ 2 പൽപ്പാടുകൾ മേലാസകലം ശ്യാമവർണ്ണം പടർത്തി അവളെ ഉന്മാദിപ്പിച്ചത്. അതെ, ഇതുപോലൊരു രാത്രിയിലാണ് അവൾ ഋതുമതിയായത്. കിടക്കയിലെ ചോരപ്പാടുകൾ നാഗങ്ങൾക്ക് ഭയമാണെന്ന കഥ അവൾ കാറ്റിനോട് പറഞ്ഞു. കിടക്കയിലെ ചോരപ്പാടുകൾ നാഗങ്ങളെ പലവട്ടം അറപ്പിച്ചു. നീലിച്ച കണ്ണുകളാൽ ജനാലയിലൂടെ അവൾ രാത്രിയെ മാടി വിളിച്ചു. നിശാഗന്ധിയിലും മുല്ലവള്ളിയിലും ചുറ്റിക്കിടന്ന നാഗങ്ങൾ വായ പിളർത്തി. ജനാലയിലൂടെ നാവ് നീട്ടി അവറ്റകൾ അവളെ കൊതിയോടെ നോക്കി. നിഴലിനൊപ്പം മറിഞ്ഞു നിന്ന ഗന്ധർവൻ്റെ വിയർപ്പുത്തുള്ളികളിൽ അവളുടെ നീലിച്ച മേനി മുങ്ങി നിവർന്നു. നഗ്നമായ പാദങ്ങളിൽ നാഗങ്ങൾ മുട്ടി ഒരുമി കാത്തുകിടന്നു. വിവശരായ നാഗങ്ങൾ കാൽവണ്ണയിലൂടെ ഇഴഞ്ഞു കയറി അവളുടെ നാഭിയിൽ ആഞ്ഞുകൊത്തി. അപ്പോഴും അവൾ ഗന്ധർവൻ്റെ വിയർപ്പിൽ ഊളിയിട്ട് ആനന്ദിക്കുകയായിരുന്നു. അടിവയറ്റിൽ ചുറ്റിക്കിടന്ന ചെറുനാഗങ്ങൾ ഉഷ്ണമേറ്റ് ഉടലുപുള്ളി നിലത്തേക്ക് പിടഞ്ഞു വീണു. തളർന്ന അവശയായ അവളുടെ ചുണ്ടുകളിൽ നിർവൃതിയുടെ പുഞ്ചിരി വിടർന്നു. വിടർന്ന കണ്ണുകളിൽ കനൽ തിളക്കം നിറഞ്ഞു. ഇതുപോലൊരു രാത്രിയിലാണ് അവൾ പ്രസവിച്ചത്. അന്നും മുല്ലവള്ളിയിൽ നാഗങ്ങൾ പിണഞ്ഞു കിടന്നു. പാല പൂക്കുകയും കാറ്റ് വീശുകയും ചെയ്തിരുന്നു. അന്നും അവൾ ജനാലവാതിൽ തുറന്ന് രാത്രിയെ മാടി വിളിച്ചു. നിഴലിനൊപ്പം വന്ന് ഗന്ധർവൻ അവളെ പുണർന്നില്ല. കാറ്റിനോട് അവളുടെ കാർകൂന്തൽ പരിഭവം പറഞ്ഞില്ല. നാഗങ്ങൾ ഒന്നാകെ വായ പിളർത്തി ജനാലയിലൂടെ അവളെ നോക്കി. അന്ന് കിടക്കയിൽ പിന്നെയും രക്തം പുരണ്ടു. നീലിച്ച അവളുടെ വലിയ വയർ അരക്കെട്ടിലേക്ക് ഇടിഞ്ഞിറങ്ങി. തുടകളകത്തി അവൾ നാഗം കണക്കെ പിടഞ്ഞു. 1000 നാഗങ്ങൾ ഒന്നിച്ച് ചീറ്റും പോലെ സീൽക്കാരം രാവിനെ നടുക്കി. നഗ്നമായ അവളുടെ പാദങ്ങളിൽ ചെറുനാഗങ്ങൾ അപ്പോഴും മുട്ടി ഒരുമി. തളം കെട്ടിയ രക്തത്തിൽ നാഗങ്ങൾ ഇഴഞ്ഞു പുളഞ്ഞു. പ്രകൃതിയുടെ ഭാരം മുഴുവൻ അടിവയറ്റിൽ തിങ്ങി നിറഞ്ഞ് അവളുടെ പ്രാണൻ പുളഞ്ഞു. നാഗങ്ങൾ ചുറ്റും കൂടി. കാറ്റ് ആവലാതിയോടെ പാലപ്പൂ മണത്തെ മുറുകെ പിടിച്ചു. നിഴലുകളെപ്പോലും രാത്രി തൻ്റെ ഇരുട്ടിൽ ഒളിപ്പിച്ചു നിർത്തി. രക്തം ഒഴുകിക്കൊണ്ടേയിരുന്നു. വേദനയുടെ രക്തത്തിൽ അവൾ കുതിർന്നു കുഴഞ്ഞു. രക്തത്തിൽ മുങ്ങിയ കൈത്തലങ്ങൾ കിടക്കയിലും ചുവരിലും സൃഷ്ടിയുടെ പാടുകൾ ലെക്കില്ലാതെ വരഞ്ഞു. അഴിഞ്ഞുലഞ്ഞ തലമുടി ആവേശത്തോടെ രക്തത്തെ ചുറ്റിപ്പിടിച്ച് ഒട്ടിക്കിടന്നു. നാഗങ്ങൾ കാത്തുകിടന്നു. വിയർപ്പും മൂത്രവും രക്തത്തിൽ അലിഞ്ഞില്ലാതെയായി. അടിവയറ്റിലെ ഭാരം തുടകൾക്കിടയിലൂടെ ഒരു സീൽക്കാരമായി കിടക്കയിലെ ചോരയിലേക്ക് വഴുതിയിറങ്ങി. നീലിച്ച പൊക്കിൾക്കൊടിയുമായി തണ്ണീർക്കുടത്തിൻ്റെ അഴുക്കുപിടിച്ച തോലുമായി അവൻ ശ്വാസകോശത്തിലേക്ക് പാലപ്പൂ മണമുള്ള കാറ്റിനെ വലിച്ചു കയറ്റി. രാത്രിയെ തുളച്ച് അവൻ്റെ സീൽക്കാരം ഏറിക്കൊണ്ടേയിരുന്നു. ഒളിച്ചു പിടിച്ച നിഴലുകൾ രാത്രിയെ തള്ളി മാറ്റി എത്തി നോക്കി. ഒരിക്കൽ കൂടി തളർന്ന അവശയായ അവളുടെ ചുണ്ടുകളിൽ നിർവൃതിയുടെ പുഞ്ചിരി വിടർന്നു. തളർന്നു വിടർന്ന കണ്ണുകളിൽ കനൽ തിളക്കം നിറഞ്ഞു. രക്തമുണങ്ങിയ കൈകളിൽ അവൾ അവനെ നിറഞ്ഞെടുത്ത് പൊക്കിൾക്കൊടി കടിച്ചു മുറിച്ചു. നാഗങ്ങൾ അവളുടെ മാറിലൂടെ ഇഴഞ്ഞു രക്തമൊട്ടിയ മുടിയിഴകൾ ഒതുക്കി മാറ്റി. അതെ, രാത്രി ഇപ്പോഴും മനോഹരമാണ്. പാല പൂക്കുകയും നാഗങ്ങൾ ഇഴയുകയും ചെയ്യുന്ന മനോഹര രാത്രി. രക്തത്തിൽ കുഴഞ്ഞ ജീവൻ മുലകുടിക്കുന്ന മനോഹര രാത്രി. അവനും അവളും നാഗങ്ങളും നിലാവും പാലപ്പൂ മണവുമുള്ള സുന്ദര രാത്രി. ശുഭം.